installed. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എക്കോവാക്സിൻ്റെ റോബോട്ടിക് വാക്യൂം ക്ലീനറിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ എക്കോവാക്സ് ഡീബൂട്ട് N8 ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ മെയിലാണ് ഇത് വാങ്ങിയത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബേസ് മോഡലാണിത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സാണ് ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ. ഇതിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പവർഫുൾ സക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഓസ്മോ എന്ന് പറയുന്ന ടെക്നോളജിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് മോപ്പിങ്ങും വാക്യൂമിങ്ങും ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നടക്കും. പിന്നെ നമ്മുടെ മാപ്പിംഗ്, അതുപോലെ തന്നെ ലേസർ ടെക്നോളജി വെച്ചിട്ടാണ് നമ്മുടെ ഫ്ലോറൊക്കെ ഇത് മാപ്പ് ചെയ്ത് എടുക്കുന്നത്. ആ മാപ്പ് വെച്ചിട്ടാണ് അത് ഓരോ ദിവസവും നമുക്ക് പല രീതിയിൽ അതിന് ഓപ്ഷൻസ് ഉണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഏതൊക്കെ റൂംസ് ക്ലീൻ ചെയ്യണം, ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണോ, അതേ മോപ്പിംഗ് മാത്രം മതിയോ, അതേ വാക്യൂമിങ് വേണോ, അങ്ങനെ ഓരോ ഫീച്ചേഴ്സും നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഫാസ്റ്റായിട്ടുള്ള ക്ലീനിങ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിന് കാർപ്പറ്റ് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോ ബൂസ്റ്റ് സക്ഷൻ പവറാണ്. പിന്നെന്താണ്, ഇതിനകത്ത് ഓസ്മോ ടെക്നോളജിയാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹയർ മോഡൽസിലൊക്കെ ഓട്ടോ എംറ്റി സ്റ്റേഷനൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഡസ്റ്റ്ബിൻ നമ്മളെടുത്ത് കളയാതെ തന്നെ മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എംറ്റി ചെയ്തോളും. പിന്നെ ഇതിൻ്റെ മാപ്പും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് വെർച്വൽ ബൗണ്ടറി മാപ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഏതൊക്കെ റൂമുകളിൽ പോകേണ്ട, ഏതൊക്കെ റൂമിൽ പോകണം, അങ്ങനെയുള്ള കേസുകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ 110 മിനിറ്റാണ് ഒരു റൺ ടൈം എന്ന് പറയുന്നത്. നമ്മൾ വൺസ് ചാർജ് ചെയ്താൽ 110 മിനിറ്റ് ഇത് റൺ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ റീചാർജ് ചെയ്യാനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഡോക്കിംഗ് സ്റ്റേഷനിലേക്ക് ഇത് തനിയെ പോയിക്കൊള്ളും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് മുകളിൽ തന്നെ മോപ്പിംഗ് പാഡ്സാണ് വെച്ചിരിക്കുന്നത്, ഡീബൂട്ടിൻ്റെ മോപ്പിംഗ് പാഡ്സ്. അപ്പോൾ ഇത് അവർ തരുന്നത് ഇത്രയാണ് നമുക്കിത് വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഓൺലൈനിൽ സെപ്പറേറ്റ് വാങ്ങണം. അപ്പോൾ ഇതാണ് മോപ്പിംഗ് പാഡ്. അത് മോപ്പിംഗ് പ്ലേറ്റിലേക്കാണ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഡോക്കിംഗ് സ്റ്റേഷൻ. അപ്പോൾ ഇതിലാണ് വന്ന് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അധികം ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ഒരു സ്പേസിൽ വേണം വെക്കാനായിട്ട്. ചെരിഞ്ഞിരിക്കുന്നതോ അതുപോലെ തന്നെ ഒട്ടും സ്പേസ് ഇല്ലാത്തടത്തോ ഒന്നും നമ്മൾ ചാർജിന് കൊണ്ട് വെക്കരുത്. ഈ ഒരു ഡോക്കിംഗ് സ്റ്റേഷൻ ഇത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ളിടത്താണ് വെക്കേണ്ടത്. പിന്നെ നമുക്കുള്ളത് 2 ബ്രഷസാണ്. അപ്പോൾ ഇത് രണ്ടും സൈഡ് ബ്രഷാണ്. അപ്പോൾ അതിന് രണ്ടിനും ഓരോ കളർ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഈ ഒരു കളർ നോക്കിയിട്ട് വേണം നമ്മൾ ആ മെഷീൻ്റെ താഴെ ഫിക്സ് ചെയ്യാനായിട്ട്. അവിടെയും ഈ കളർ അവർ ഇട്ടിട്ടുണ്ട്, അതിനുള്ള സ്ലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ ഫിക്സ് ചെയ്യുക. പിന്നെ പവർ കോഡ്, ഇത്രയൊക്കെയാണ് പാക്കിങ്ങിലുള്ളത്. ഈ ഡിവൈസ് നമുക്ക് ഇതിൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും മൊബൈലിൽ. ഇതിന് ശേഷം നമുക്ക് മൊബൈലിൽ ആ ഒരു ആപ്പിൽ നമ്മുടെ വീട് സ്കാൻ ചെയ്ത് മാപ്പ് കീപ്പ് ചെയ്യും. ആ മാപ്പ് അനുസരിച്ച് നമുക്ക് മൊബൈൽ യൂസ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും ക്ലീനിങ് ഒക്കെ. അപ്പോൾ എവിടെയാണെങ്കിലും ഡിവൈസ് എവിടെ ക്ലീൻ ചെയ്താലും നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കുകയാണെങ്കിൽ മൊബൈലിൽ അത് മനസ്സിലാവും ഏത് റൂമിലാണ് എന്താണ് ചെയ്യുന്നത്, ഏത് റൂമിൽ ഏത് കോർണറിലാണെന്നുള്ള മനസ്സിലാകും. ഇപ്പോൾ എന്തെങ്കിലും സൗണ്ടൊക്കെ നമുക്ക് കേൾക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് പോസ് ചെയ്യിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഷേക്ക് ആവാതൊക്കെ ഇരിക്കാനായിട്ട് നല്ല സെക്യൂർ ആയിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓരോ സ്ലോട്ടിൽ കൂടെയൊക്കെ തെർമോക്കോളിൻ്റെ പീസസൊക്കെ വെച്ച് നല്ല അടിപൊളി പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്ലീനിങ് ടൂൾ എന്ന് പറയുന്നത്. താഴെ ബ്രഷും മുകളിലൊരു ബ്ലേഡുമായിട്ട്. ഹെയർ ഒക്കെ കട്ട് ചെയ്യാനാണ് ബ്ലേഡ്. ബ്രഷും നമുക്ക് ഡസ്റ്റൊക്കെ ഇതിൽ നിന്ന് എടുത്ത് കളയാനായിട്ട്. അപ്പോൾ ഇതാണ് ഡസ്റ്റ്ബിൻ എന്ന് പറയുന്നത്. ഈ ഡസ്റ്റ്ബിൻ നമുക്ക് ഓരോ ക്ലീനിങ് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യുക. ഇത് നിറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമുക്കിങ്ങനെ ഇതിൽ നിന്ന് മെസ്സേജ് വന്നുകൊണ്ടിരിക്കും, ഡസ്റ്റ്ബിൻ റിമൂവ് ചെയ്യുക. അതുപോലെ നമ്മൾ മോപ്പിംഗ് പ്ലേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ മെസ്സേജ് എല്ലാം നമുക്ക് മെസ്സേജായിട്ട് ഇതിൽ നിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് മറന്നാൽ പോലും ഓക്കെയാണ്, നമുക്കത് ചെയ്യാൻ പറ്റും. ആ റെഡ് കളറാണ് പവർ ബട്ടൺ, അത് ഓൺ ആക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഡിവൈസിനെ അല്ലെങ്കിൽ ഈ റോബോട്ടിനെ നമ്മൾ നമ്മുടെ വൈഫൈയിലേക്ക് കണക്ട് ചെയ്യുകയും വേണം. പിന്നെ അടുത്തത് ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പം ഇതിൻ്റെ സ്പെയർ പാർട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇതെന്ന് പറയുന്നത് മോപ്പിംഗ് പാഡ്സാണ്. 3 സെറ്റ്സ് ഉണ്ട് കേട്ടോ മോപ്പിംഗ് പാഡ്സ്. പിന്നെ അതുപോലെ തന്നെ ആക്സസറി കിറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. സൈഡ് ബ്രഷസും അതുപോലെ തന്നെ അതിനകത്ത് വരുന്നത് മെയിൻ ബ്രഷ്, സൈഡ് ബ്രഷ്, പിന്നെ 3 സെറ്റ് ഓഫ് ഫിൽറ്റേഴ്സാണ്. അപ്പോൾ നമുക്ക് വാട്ടർ ലെവൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുറവും കൂടുതലും ഒക്കെ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മോപ്പിംഗ് പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാറ്റിൽ ഇത് കയറില്ല.
അപ്പോൾ മാനുവലി നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ വിട്ടുപോകുന്ന പല സ്ഥലങ്ങളും ഇത് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അതായത് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ, കോർണർ, ഈ ചെയറിൻ്റെ താഴെയുള്ള വീല്, അങ്ങനെയുള്ള എന്തും ഇത് ക്ലീൻ ചെയ്തോളൂ. അവിടെയുള്ള ഹെയറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്തോളും. അപ്പോൾ അതുകൊണ്ട് എന്താണ്, വാക്യൂം ചെയ്യുന്ന കാര്യത്തിൽ ഇതിൽ 100ൽ 100 ഞാൻ കൊടുക്കും. അത്രയും എനിക്ക് ഇഷ്ടമായിട്ടുള്ള സംഭവമാണിത് വാക്യൂമിൻ്റെ കേസിൽ. അപ്പോൾ ഇതുപോലെ ഇത് ഫർണിച്ചറിൻ്റെ താഴെയുള്ളത് മിക്കവാറും നമ്മളിതൊക്കെ സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്, പക്ഷേ കട്ടിലിൻ്റെ അടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ലേ നമുക്ക് കുനിഞ്ഞ് ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് ആണെങ്കിൽ പെർഫെക്റ്റായിട്ട് കട്ടിലിൻ്റെ അടിയിലെ പൊടിയെല്ലാം എടുത്തോളൂ. അപ്പോൾ അതിന് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള സ്പേസ് വരുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിന് പോകാനുള്ള വഴി കണ്ടുപിടിച്ച് മാറിപ്പൊക്കോളും. ചെറിയ പേപ്പറിൻ്റെ കഷ്ണം, പ്ലാസ്റ്റിക്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇത് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഒത്തിരി വലിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഇത് വലിക്കുമ്പോൾ ഇത് എന്താണ്, അടഞ്ഞു പോകും. നമ്മൾ ആ വേസ്റ്റ് ഡസ്റ്റ്ബിന്നിലേക്ക് അടഞ്ഞു പോകും. അങ്ങനെ സൗണ്ട് വ്യത്യാസം വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അത് അത്യാവശ്യം ക്ലീനിങ്ങിന് മുമ്പ് നമ്മൾ വീടിന് ഓക്കെ ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചാർജറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസോ കുപ്പിയോ ചവിട്ടികളോ അങ്ങനെയൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കണം. വലിയ മാറ്റ് പ്രശ്നമില്ല, പക്ഷേ ചെറിയ ചവിട്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ വീല് സ്റ്റക്കായിട്ട് ഇത് മൂവ് ചെയ്യാതെ നമുക്ക് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ക്ലീനിങ്ങിന് മുമ്പ് എല്ലാം ഓക്കെ ആണെന്നുള്ളത് കൺഫേം ചെയ്യുക. ഇപ്പോൾ ഞാൻ മോപ്പിംഗ് പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറ്റിൽ കയറി ക്ലീൻ ചെയ്യുന്നുണ്ട്. മാറ്റൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് ഡസ്റ്റ് ഫുള്ള് വലിച്ചെടുത്തോളൂ. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ക്ലീനിങ് കംപ്ലീറ്റ് ആയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് സ്റ്റേഷനിലേക്ക് പോയിക്കോളും. അത്യാവശ്യം നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു ഈ റൂമിലൊക്കെ, അതുകൊണ്ട് ഇത് നന്നായിട്ട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഡസ്റ്റ്ബിൻ എംപ്റ്റി ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് 2 പ്രാവശ്യമൊക്കെ ക്ലീൻ ചെയ്താലേ നിറയുള്ളൂ കേട്ടോ. അത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്തില്ലെങ്കിൽ, ഡസ്റ്റ് റിമൂവ് ചെയ്തില്ലെങ്കിൽ, എംപ്റ്റി ചെയ്തില്ലെങ്കിൽ മെസ്സേജ് വരും. അപ്പോൾ ഇതുപോലത്തെ ഡിഫറെൻറ്റ് ഫീച്ചേഴ്സുള്ള ഇപ്പം റോബോട്ടിക് വാക്യൂം ക്ലീനേഴ്സ് അവൈലബിൾ ആണ്. അതായത് ഓട്ടോ എംപ്റ്റി ചെയ്യുന്നത്, അതായത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഓട്ടോമാറ്റിക്കായിട്ട് അത് എംപ്റ്റി ചെയ്തോളും ഡസ്റ്റ്ബിൻ. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യുന്ന ടൈപ്പ് എല്ലാ ഡിവൈസസും അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ ഫംഗ്ഷൻ എന്ന് പറയുന്ന പവറും അതുപോലെ തന്നെ ഫംഗ്ഷനാലിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആകുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ അതിനകത്തുനിന്നുള്ള വേസ്റ്റ് കൊട്ടി കളഞ്ഞിട്ട് നമ്മൾ ആ ഡസ്റ്റ്ബിൻ നമുക്ക് കഴുകാം. വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത ഉപയോഗിക്കാവുള്ളൂ. നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് പൊടിയൊക്കെ എടുത്ത് കളയാം. അങ്ങനെ വേണം നമ്മൾ ഡെയിലി അല്ലെങ്കിലും വീക്കിലി എങ്കിലും ചെയ്യണം. അപ്പോൾ ഇതാ കണ്ടില്ല, ഇതുപോലെ മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് നമ്മൾ എടുത്താൽ ഇത് കിട്ടില്ലല്ലോ. അടിപൊളിയായിട്ട് ഇത് വലിച്ചെടുത്തോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ആമസോണിലാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അന്ന് ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇതിൻ്റെ നമ്മളിപ്പം വേറെ കാര്യങ്ങൾ ഫംഗ്ഷനാലിറ്റീസ് കൂടുതലുള്ളത് ഓപ്റ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് റേറ്റും കൂടും. പക്ഷേ ഇത് ബേസ് മോഡൽ കൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. ജോലിക്കൊക്കെ പോകുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുവാന്ന് പറയുമ്പോൾ നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഓണാക്കി വിട്ടാൽ അത് ക്ലീൻ ചെയ്തോളും. അപ്പോൾ വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. മോപ്പിങ്ങിൻ്റെ കാര്യത്തിൽ ഒരിത്തിരി പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇടയ്ക്ക് പിടിച്ചിരിക്കുന്ന ജ്യൂസോ ചായയുടെ കറിയോ അതുപോലെ എന്തെങ്കിലും ചോറൊക്കെ വീണ് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ തന്നെ ജസ്റ്റ് അത് തുടച്ച് കളയേണ്ടി വരും. എന്തായാലും ഈ വാക്യൂം ക്ലീനർ പോയിട്ട് അത് ക്ലീൻ ആവില്ല. പക്ഷേ പൊടിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് തുടച്ചിക്കാനായിട്ട് ഓക്കെയാണ്. മാസത്തിൽ നമ്മൾ 2-3 പ്രാവശ്യം നമ്മൾ തുടയ്ക്കുക. അതിൻ്റെ കൂടെ ഇതിനെയും ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്ന് പറയുന്നത് ബ്രഷിലാണ് കൂടുതലും മുടി ചുറ്റാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ നമ്മളെപ്പോഴും ബ്രഷുകൾ എപ്പോഴും നല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നന്നായിട്ട് ക്ലീൻ ചെയ്യുക, മുടിയൊക്കെ കട്ട് ചെയ്ത് കളയുക. മെയിൻ ബ്രഷിൽ ഒത്തിരി മുടി കൂടി സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ ബ്രഷ് മൂവ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് മെയിൻ ബ്രഷാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. മെയിൻ ബ്രഷിൽ നിന്ന് നമുക്ക് മുടി കട്ട് ചെയ്യാനുള്ള ടൂൾ, നമ്മൾ ചെറിയ ടൂൾ തന്നിട്ടുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് മുടി കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ വീലിലും അധികം മുടിയൊക്കെ ചുറ്റിക്കഴിഞ്ഞാൽ അത് സ്റ്റക്കാവും, മൂവ് ചെയ്യാതെ വരും. അപ്പോൾ അത് റെഗുലറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ താഴ്ഭാഗത്ത് കുറച്ച് സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഗ്ലാസ് എന്തോ പൊട്ടിയത് ഉള്ളിൽ ഫർണിച്ചറിൻ്റെ താഴെ കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ ചില്ല്. അതിൻ്റെ താഴെയോട് ഫർണിച്ചറിൻ്റെ താഴെയൊക്കെ പോയി കട്ടിലിൻ്റെ അടിയിൽ അവിടെ എവിടെയോ പോയപ്പോഴത്തേനും ഇത് വരഞ്ഞതാണ്. ഞാനില്ലാത്തൊരു സമയത്തായിരുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞില്ല ഇതിങ്ങനെ സംഭവിച്ചത്. പിന്നെ പിറ്റേ ദിവസം ക്ലീനിങ്ങിനായിട്ട് എടുത്തപ്പോഴാണ് ഇത്രയും സംഭവിച്ചതെന്ന് മനസ്സിലായത്. അപ്പോൾ നന്നായിട്ട് സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഇറ്റ്സ് മീ ഷെമീന സൈനിങ് ഓഫ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.